യാത്രയൊക്കെ സുഖമായിരുന്നല്ലോ. സുഖമായിരുന്നു. വരൂ, ഇരിക്കോ. ഉത്തമ ചായ ചായ റെഡിയാണ് സാർ. ഇവർ രണ്ടുപേരും യൂണിയൻ നേതാക്കളാ. നമ്മുടെ എസ്റ്റേറ്റിലെ തൊഴിൽ തർക്കം ഒത്തുതീർപ്പാക്കാമെന്നാ ഇവര് പറയുന്നു. നമസ്കാരം, എന്റെ പേര് രാമൻകുട്ടി, ഇദ്ദേഹം രാജൻ. മോള് വരുന്ന ദിവസം തന്നെ കാണണമെന്ന് പറഞ്ഞ ഇവരെന്റെ കൂടെ പുറപ്പെട്ടത്. ഇതൊക്കെ ഇപ്പൊ തന്നെ സംസാരിക്കണോ? സമരവും പണിമുടക്കും ഒക്കെ പിന്നെ ചർച്ച ചെയ്യാം. ഞങ്ങൾ ഇറങ്ങട്ടെ. നാളെ നമുക്ക് കാണണം. നാളെ ഇവരെയും കൂട്ടി വരാം. എസ്റ്റേറ്റിലെ കണക്കുകളെല്ലാം ഓഡിറ്റർ ഏൽപ്പിച്ചോ? വരുന്ന വഴി തന്നെ അവിടെ ഏൽപ്പിച്ചു. ശരി, മോളൊന്ന് പിടിച്ചു വിശ്രമിക്കൂ. എന്താ മോളെ? ഐ ജി അദ്ദേഹം പാട്ട് കേൾക്കാൻ വരുമെന്നും പറഞ്ഞ് 6 മണി മുതൽ നമ്മളിവിടെ കുന്തം വിഴിഞ്ഞ പോലെ നിൽക്കുക. അദ്ദേഹത്തിന് വേണ്ടി ഇൻസ്പെക്ടർ ദേവും കാത്തു നിൽക്കല്ലേ? ഓ, പ്രോഗ്രാം പകുതി കഴിഞ്ഞ്, ഇനി അദ്ദേഹം വരുമെന്ന് തോന്നുന്നില്ല. ശരിയാ, ഒന്ന് ഫോൺ ചെയ്തോട്ടെ. ശരി. ഹലോ, പ്രിൻസിന്റെ പ്രോഗ്രാം അല്ലേ? ഡിഐജിയുടെ വീട്ടിൽ നിന്നാ. അദ്ദേഹം പ്രോഗ്രാമിന് വരുന്നില്ല. പിന്നെ ഞങ്ങളൊരു പെൺകുട്ടി അങ്ങോട്ട് അയച്ചിട്ടുണ്ട്. ഇൻസ്പെക്ടറോട് പറയൂ റിസർച്ച് സീറ്റിൽ ഇരുത്തണം. ഐ ജി സാറിന്റെ. അതെ, വരും. ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, അടുത്ത ഒരു ഗാനത്തോടെ എന്റെ ഇന്നത്തെ ഗാനമേള അവസാനിക്കുകയാണ്. ഇത്രയും നേരം എന്നോട് സഹകരിച്ച നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ദി ഫൈനൽ സോങ്. തുലാവർഷമേവ കുടമുല്ല തേൻ ചൊരിയൂ രാഗതാള മാധുരി തൻ നാദ ബ്രഹ്മധാരകളായി. തുലാവർഷമേവ
കുടമുള്ള തേൻ ചൊരിയു രാഗതാള മാധുരി തന്നാദ ബ്രഹ്മതാരകളായി തുലാവർഷമേവ ഉപവനിയിൽ പൂവിതരൂ രാഗതാള മാധുരി തന്നാദ ബ്രഹ്മതാരകളായി തുലാവർഷമേവ കിരണം പൊഴിയും കുളിരുന്നവ കളഭങ്ങൾ ലയാവേശലീനമായി വികാരാർദ്ര വീണയിൽ മനോരഞ്ജിനി വാവ ചിറകിണയിൽ നീ പടരൂ രാഗതാള മാധുരി തന്നാദ ബ്രഹ്മധാരകളായി തുലാവർഷമേവ കുടമുല്ല തേൻ ചൊരിയൂ രാഗതാള മാധുരി തന്നാദ ബ്രഹ്മധാരകളായി തുലാവർഷമേവ പരിചയപ്പെടുന്നു. അതിനെന്താ വരൂ. ഹലോ പ്രിൻസ്. ഹലോ ഇൻസ്പെക്ടർ. ദിസ് ഗേൾ. എന്റെ പേര് ഡാലിയ. പ്രിൻസിന്റെ പാട്ട് നേരിൽ കേൾക്കുന്ന ആദ്യമായിട്ടാണ്. ഇറ്റ്സ് എ മാർവലസ് എക്സ്പീരിയൻസ്. കൺഗ്രാറ്റുലേഷൻസ്. താങ്ക്സ്. നോക്കിയാലും ഈ അഴികൾ ഇങ്ങനെ പിടിച്ചു നിൽക്കും. ആ മോളെ കോഴ്സ് തീർന്നില്ല? ഓ ഇല്ല, ആറു മാസം കൂടിയുണ്ട്. അവധി എത്ര ദിവസമുണ്ട്? ഒരു മാസം. വേണമെങ്കിൽ നീട്ടാം. നിന്നോട് ഒരു കാര്യം പറയണമെന്നുണ്ടായിരുന്നു. എന്താ മോളെ, ഇങ്ങനെയൊക്കെ കഴിഞ്ഞാ മതിയോ? ഒരു കല്യാണമൊക്കെ കഴിച്ച്. അതിനെനിക്ക് അത്ര വയസ്സൊന്നും ആയില്ലല്ലോ അങ്കിൾ. എനിക്ക് വയസ്സായി. മോൾക്കറിയോ, എന്റെ 20-ാമത്തെ വയസ്സിൽ ഞാനിവിടെ വന്നതാ. മോളുടെ അപ്പച്ചൻ എല്ലാ കാര്യങ്ങളും നോക്കാൻ എന്നെ ഏൽപ്പിച്ചു. വിധിയെന്നല്ലാതെ എന്തു പറയാന്. മോളുടെ അപ്പച്ചനും അമ്മച്ചിയും പിന്നെ ചേട്ടനും എല്ലാവരും പോയി. മോളും ഞാനും മാത്രം ബാക്കിയായി. അങ്കിൾ എന്തിനാ ഇതൊക്കെ ഇപ്പോ പറയുന്നത്? മോള് ഒരു കല്യാണമൊക്കെ കഴിച്ച് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കണം. എന്നിട്ട് അങ്കിൾ എന്ത് ചെയ്യാൻ പോവാ? മോളുടെ കുഞ്ഞുങ്ങളെയൊക്കെ കളിപ്പിച്ച് സ്വസ്ഥമായിട്ട് ഇവിടെ കഴിയണം.
പിന്നെ കാലം വന്ന് വിളിക്കുമ്പോ മനസമാധാനം തുടങ്ങി പോണം. അത്ര പെട്ടെന്നൊന്നും അങ്കിളിനെ ഞാൻ കാലിന് വിട്ടു കൊടുക്കില്ല. മനുഷ്യന്റെ അവസ്ഥയല്ലേ മോളെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ശരി, അങ്കിളിന്റെ ആഗ്രഹമല്ലേ, നമുക്ക് ആലോചിക്കാം. മോള് ആരെങ്കിലും കണ്ടുവച്ചിട്ടു ഉണ്ടെങ്കിൽ തന്നെ അങ്കിളിന്റെ അടുത്ത് പറയാതിരിക്കാൻ ഒക്കോ. എല്ലാം നടത്തി തരേണ്ടത് അങ്കിളല്ലേ. ഹലോ പ്രിൻസ്, എന്നെ ഓർക്കുന്നില്ലേ? ഇന്നലെ സ്റ്റേജിൽ വെച്ച് ഇന്നലത്തെ പ്രോഗ്രാം വളരെ നന്നായിരുന്നു. നന്ദി. ഇറ്റ് വാസ് മാർവലസ് ആൻഡ് സൂപ്പർബ്. എന്റെ പേര് ഡാലിയ, അമേരിക്കയിൽ പഠിക്കുന്നു ജേർണലിസം. പ്രോഗ്രാം ഹാളിൽ നിന്ന് കടന്നു കിട്ടാൻ ഞാൻ വളരെ ബുദ്ധിമുട്ടി. എന്താ, പ്രിൻസ് ഒന്നും സംസാരിക്കാറില്ലേ? എനിക്ക് പാട്ടെന്ന് വെച്ച ജീവനാ, പ്രത്യേകിച്ചും പ്രിൻസിന്റെ പാട്ട്. നിങ്ങൾ വന്ന കാര്യം പറയൂ. പ്രിൻസിനെ കാണാൻ ഇന്നലെ കണ്ടിരുന്നല്ലോ. പക്ഷേ നമ്മൾ പരിചയപ്പെട്ടില്ലല്ലോ. പ്രത്യേകമായി എന്നെ പരിചയപ്പെടാൻ? നിങ്ങളെ കാണാനും പരിചയപ്പെടാനും ആഗ്രഹമില്ലാത്തവരായി ആരെങ്കിലും ഉണ്ടോ? പിന്നെ ഞാൻ, ഐ മീൻ, പാട്ടിനെ സ്നേഹിക്കുന്ന, പാട്ടുകാരനെ സ്നേഹിക്കുന്ന ഞാൻ. എന്നെ ഇങ്ങനെ പുകഴ്ത്തുന്നത് എനിക്ക് ഇഷ്ടമല്ല. ദേവി ഇത് മേലാൽ ഇങ്ങനെ വന്ന് എന്നെ ശല്യം ചെയ്യുന്നു. കുറച്ച് സാമ്പാറുണ്ട്, അതെയടാ പോടാ. നീ പോടാ അവിടുന്ന്. നാളെ മോളുടെ പിറന്നാളല്ലേ. ഓ, ഞാനത് മറന്നു. ഞാൻ ഒരിക്കലും മറക്കാറില്ല. അത് ശരിയാ, എല്ലാ വർഷവും അങ്കിളുടെ ഗ്രീറ്റിംഗ്സ് കാണുമ്പോഴാണ് ഞാൻ എന്റെ ബർത്ത്ഡേ ഓർമ്മിക്കാറ്. ഇത്തവണ മോള് ഇവിടെ ഉള്ളതല്ലേ, കേം വാങ്ങണം. കേക്ക് ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്. പ്രിൻസിനെ പുറത്ത് കണ്ടില്ലല്ലോ. എന്തിനാ? പ്രിൻസിന് ചോക്ലേറ്റ് കൊടുക്കാനാ. അയാൾക്ക് ഇവ കാര്യങ്ങളും വലിയ താല്പര്യമില്ല. പ്രിൻസിന് ഈ ചോക്ലേറ്റ് ഒന്ന് കൊടുക്കാമോ? അയ്യോ, ഇതൊന്നും അകത്ത് കിട്ടാൻ പാടില്ല. നിങ്ങൾ വിചാരിച്ചാൽ. നിങ്ങളുടെ ആഗ്രഹമല്ലേ, ശ്രമിച്ചു നോക്കാം. കാഡ്ബറീസ് ഗാർഡിന്റെ മക്കളുമായിരുന്നു. ഇതൊന്നും കഴിച്ചുകൂടാ. മോൾക്ക് ഒരു കുറവുമില്ല. ചികിത്സയ്ക്ക് ഒരുപാട് പണം വേണമെന്ന് ഡോക്ടർ പറഞ്ഞു. നമ്മുടെ മോളൂടി പോയാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല. ലക്ഷ്മി, മോൾ എപ്പോഴും പറയും അച്ഛനെ കാണണമെന്ന്. സമയമായി ലക്ഷ്മി, ഞാൻ പോട്ടെ. ലക്ഷ്മി, ലക്ഷ്മി,
എങ്ങോട്ടാ? അകത്തോട്ട്. അകത്തേക്ക് പ്രവേശനമില്ല. ഞാൻ ഇന്നലെ കൂടെ പോയിരുന്നല്ലോ. അതൊക്കെ ഇന്നലെ. ദേവി ഇത് നിങ്ങൾ എന്തു പറഞ്ഞാലും ഒരു രക്ഷയുമില്ല. ഇന്ന് ചാർജ് എടുത്ത സൂപ്രണ്ടേ വളരെ സിക്റ്റാ. നിങ്ങൾ അതങ്ങ് കയ്യിലിരിക്കട്ടെ. 10,000 തരാമെന്ന് പറഞ്ഞാലും എന്റെ ജോലി തെറിക്കുന്ന കാര്യമാ. പുതിയ സൂപ്രണ്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈറ്റപ്പുലി കണക്ക. ഇന്നലെ വരെ ഇവിടെ എന്ത് നടന്നു എന്നറിയേണ്ട കാര്യം എനിക്കില്ല. ജയിലെന്ന് വെച്ചാൽ സ്വാതന്ത്ര്യം നഷ്ടം ചെയ്യപ്പെടുന്ന സ്ഥലം എന്നാണ് അർത്ഥം. മനുഷ്യരെന്നതിലുപരി അവർ കുറ്റവാളികളാണ്. എല്ലാം നിയമം അനുസരിച്ച് നടക്കാവും. എന്നാലും ഇത്ര കർശന സ്വഭാവക്കാരാണെന്ന് അറിഞ്ഞിരുന്നില്ല സാറേ. അത് കല്യാണം കഴിക്കാതെ കൊണ്ടുള്ള കുഴപ്പമാ. ഇവർക്ക് എന്ത് പ്രായം വരും? ഏകദേശം ഒരു 45 വരും. മുടി ഡൈ ചെയ്തിരിക്കുക. 15 മുമ്പ് ഞാൻ കണ്ണൂരിൽ ജയിൽ വെച്ച് കണ്ടപ്പോഴും ഇതേപോലെ ആയിരുന്നു. ഇനി ശിക്ഷ കഴിഞ്ഞ് പുറത്തു വിട്ടാ പോലും നല്ല മനസ്സോടെ ഒരുത്തൻ പുറത്തു പോകില്ല. ഞാനും ഉരുണ്ടു കൊടുത്ത ഒരു സൂപ്രണ്ടമ്മ. ഞാനും ഒരു നോട്ടം നോക്കി. ഈ വയസ്സുകാലത്ത് നിങ്ങളെന്തോ ഒന്ന് നോക്കാനാ. അതല്ല ചേട്ടാ, ഇത്ര ചെറുപ്പത്തില് ഇവരെങ്ങനാ സൂപ്രണ്ടമ്മയായത്? ചെറുപ്പൊന്നും അല്ലടാ, ഒക്കെ സിന്തിക്കേറ്റ് സാധനങ്ങളാ. പ്ലാസ്റ്റിക് സർജറി പെട്ടെന്ന് ചിലക്കരുത്, മര്യാദക്ക് എന്നോണം. നാരായണ, എന്നെ തറ വിളിച്ച നിങ്ങളാണോ വിളിച്ചത്? അല്ല സാറേ, സാറിന് പെൻഷൻ ആവാൻ ഇനി എത്ര നാളുണ്ട്? അവര് വന്നേ ചകത്തോട്ട് പോട്ടെ, ഞാൻ നിനക്ക് ശരിക്ക് കൊണക്കൂട്ടി പറഞ്ഞു തരാം. അല്ല, ഇത്ര ചെറുപ്പക്കാരിയായ ഒരു പെണ്ണാഫീസറുടെ കീഴിൽ സാറൊരു കീഴാഫീസറായിട്ട് പണിയെടുക്കുന്ന സങ്കടം കൊണ്ട് പറഞ്ഞു പോയ സാരമില്ല അല്ലേ? എടാടാ രറ്റ തോഴിക്കുന്നുണ്ട്. ഇതാടാ ചെറുപ്പക്കാരി പെണ്ണാഫീസർ വന്നേന്റെ ഗുണം. ഇത്ര നാളായിട്ടും ആന്തരം ചുരുട്ടുന്ന കാര്യം സാറ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടോ? അറ്റൻഷൻ, ഉസ്മാൻ കൊലപ്പുള്ളിയാണ്. ജീവപര്യന്തം കാലാവധി കഴിയാറായി. ഇദ്ദേഹം പ്രിൻസ്, പ്രസിദ്ധ ഗായകനാണ്. അനാഥാലയങ്ങൾക്ക് വേണ്ടി പണം ശേഖരിക്കാൻ പ്രോഗ്രാം നടത്തുന്നുണ്ട്. മാഡം പ്രിൻസിന്റെ പാട്ട് കേട്ട് കാണും. ഇല്ല, ഇദ്ദേഹത്തിന്റെ പാട്ട് കേട്ടാൽ കല്ലുപോലും അലിയും. ഓഹോ, അപ്പൊ നീ പാടിയാൽ കല്ലും അലിയും അല്ലേ? എന്റെ മനസ്സ് കല്ലാണ്, പാട്. അലിയുമെന്ന് നോക്കട്ടെ. പാടാനാണ് പറഞ്ഞത്. അധികാരം ഉപയോഗിച്ച് എന്നെ പാടിക്കാൻ ശ്രമിക്കരുത്. മാഡം പ്രിൻസ് ഇയാളെ പറ്റി സംസാരിക്കുമ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ ഒരു മമത? അങ്ങനെയൊന്നുമില്ല. നോ, ജയിൽ പുള്ളികളെല്ലാം ഒരുപോലെയാണ്. പ്രത്യേക അവതാരമൊന്നും ആർക്കും വേണ്ട. ഓക്കേ. ഇതിൽ വിരലടയാളം വെക്കണം. നിങ്ങളുടെ വിധി നടപ്പാക്കാനുള്ള തീയതി നിശ്ചയിച്ചു. ഈ മാസം 30 രാവിലെ 5 സാർ, എന്താ
27 തലയിട്ടൊരു ചാകൻ ശ്രമിക്കുന്നു. ദാമു, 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 എന്താ ഇത്? ആ ഇരിക്കൂ, ആ ഇരിക്കൂ. ദാമുവിന് എന്ത് പറ്റി? അയാൾ ആ ചുമരി തലയിടിച്ച് ബോധമില്ലാതെ കിടക്കുക. എന്താ കാര്യം? കാര്യമായ എന്തോ വിഷമമുണ്ട്. ഇപ്പൊ ഇവിടുത്തെ ആശുപത്രി കിടത്തിയിരിക്കുക. എനിക്ക് ദാമുവിനെ ഒന്ന് കാണണം. ഞാൻ ജയിലർ സാറിനോടൊന്ന് പറയാം. അവിടെ ചികിത്സയ്ക്ക് പണം, അവൾ മരിച്ചാൽ എന്റെ ലക്ഷ്മിക്ക്. ഡോക്ടർ സാർ, ദാമുവിന്റെ കുട്ടിക്ക് എന്താ അസുഖം സാറിനറിയാം? ബ്രെയിൻ ട്യൂമർ. ആ കുട്ടിയെ രക്ഷിക്കാൻ ഞാൻ വളരെയധികം ശ്രമിച്ചു നോക്കി, പക്ഷേ. എന്താ ഡോക്ടർ? ചികിത്സയ്ക്ക് ധാരാളം പണം വേണം. സാർ, ദാമുവിന്റെ മകൾക്ക് വേണ്ടി ഞാൻ പ്രോഗ്രാം നടത്താം. വെരി ഗുഡ്, ഞാൻ പ്രോഗ്രാം അറേഞ്ച് ചെയ്യാം. ദാമുവിന്റെ മകൾ പണം കൊണ്ട് രക്ഷപ്പെടുമെങ്കിൽ പണം ഞാൻ ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ പ്രോഗ്രാം നടത്താം. സമൂസയും പഫ്സും വളരെ ടേസ്റ്റിയാണ് മാഡം. കുറച്ചേ ഓർഡർ ചെയ്തുള്ളൂ, ടേസ്റ്റി ചെയ്യാൻ മാഡം പ്ലീസ്. നിങ്ങളല്ലേ ഓർഡർ ചെയ്തത്? നിങ്ങൾ തന്നെ കഴിച്ചോളൂ. എന്താ മാഡം, കാർ സ്റ്റാർട്ട് ആകുന്നില്ലേ? എനിക്ക് മെക്കാനിസം കുറച്ചറിയാം, ആ ബോണറ്റും തുറക്കാമോ? സ്പാനറുണ്ടോ? ആ, ഡെക്കിയിലുണ്ട്. മാഡം, ഞാനൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കട്ടെ. കീ തന്നാ മതി. മാഡം, ഞാനൊന്ന് നോക്കാം. മതി, ഒന്ന് ഇറങ്ങണം. ഞാൻ നന്നായി ഡ്രൈവ് ചെയ്യും മാഡം. എനിക്ക് കുറെ ദൂരം പോകേണ്ടതാണ്. എനിക്ക് വേറെ പണിയൊന്നുമില്ല, ഞാൻ ഓടിക്കാം. Thank you.
അച്ഛന് ഇംപ്രൂവ് ചെയ്യുന്നുണ്ട്. നിനക്ക് പുതിയ ജോലി സ്ഥലത്ത് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലല്ലോ. ഇതുവരെ കുഴപ്പമൊന്നുമില്ല. ഇരിക്കാമായിരുന്നില്ലേ? ഞാൻ നിൽക്കായിരുന്നു. അത് മനസ്സിലായി. ഒന്നുമില്ലെങ്കിലും മേഡം ഒന്ന് ചിരിച്ചല്ലോ മതി. ഇത്രയും ദൂരം വന്നിട്ട് ഒരു അക്ഷരം പോലും മിണ്ടിയില്ല. അങ്ങോട്ട് കയറി മിണ്ടണ്ടെന്ന് ഞാനും വിചാരിച്ചു. തിരക്കില്ലെങ്കിൽ ഊണ് കഴിച്ചിട്ട് പോകാം. പേരെന്താണെന്നാ പറഞ്ഞത്? ഡാലിയ. എന്താണ് ഉദ്ദേശം? മേഡം, കുട്ടിയുടെ ഉദ്ദേശം എന്താണെന്നാ ചോദിച്ചത്? എനിക്ക് പ്രത്യേകമായ ഉദ്ദേശം ഉണ്ടെന്ന് ഹോട്ടലിൽ വെച്ച് തന്നെ മനസ്സിലായി. പക്ഷെ ചോദിച്ചില്ലെന്നേ ഉള്ളൂ. കുട്ടിയുടെ വീട് എവിടെയാണ്? ഇവിടുന്ന് കുറച്ചു ദൂരം പോണം. ഞാൻ അമേരിക്കയിലായിരുന്നു ജേർണലിസത്തിൽ ഹയർ സ്റ്റഡീസിന്. ഓഹോ, ജേർണലിസ്റ്റ് ആണല്ലേ. മേഡത്തിന് എനിക്കൊന്ന് പരിചയപ്പെടണമെന്ന് തോന്നി. അതിനായിരുന്നോ ഈ വേലകളൊക്കെ? മേഡം വളരെ സ്ട്രിക്റ്റ് ആണെന്ന് കേട്ടു. അതുകൊണ്ടാ ഞാൻ മിക്കവാറും ജയിലിൽ വരാറുണ്ട്. എന്തിന്? പ്രിൻസിനെ പോലുള്ള കുറ്റവാളികളെ കാണാൻ. മേഡം, ഞാനൊരു ഫീച്ചർ തയ്യാറാക്കുന്നുണ്ട്. മേഡം എന്നെ ഒന്ന് സഹായിക്കണം. സാഹിത്യവും ജേർണലിസവുമായിട്ട് എനിക്കൊരു ബന്ധമില്ലല്ലോ കുട്ടി. അത് സാരമില്ല, മാറ്റോ കളക്ട് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കി തന്നാ മതി. അതായത് തൂക്കുമരത്തിലേറാൻ സമയവും കാത്തു കഴിയുന്ന കുറ്റവാളികളുടെ അവസാന നിമിഷങ്ങളിൽ ഫീലിംഗ്സ് ഉണ്ടല്ലോ, അതിനെക്കുറിച്ചാണ് എന്റെ ഫീച്ചർ. അങ്ങനെയുള്ളവരുടെ മാനസിക വികാരങ്ങളെ പറ്റിയൊന്നും ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ടൊന്നുമില്ല. മരവിച്ച മനസ്സായതുകൊണ്ടായിരിക്കും. ഐ മീൻ, ഇതുപോലുള്ള ധാരാളം സംഭവങ്ങൾ കണ്ടിട്ടുള്ളതുകൊണ്ട്. ഉരുണ്ട് കളിക്കാതെ കാര്യം പറയൂ കുട്ടി. എനിക്ക് അവരെ ഒന്ന് ഇന്റർവ്യൂ ചെയ്യണം. ദിവസം ഒരു മണിക്കൂർ വീതം മതി, ഒരു 10 ദിവസത്തേക്ക്. ഏതോ ഒരു പത്രാധിപരും ഇതിനെക്കുറിച്ച് എനിക്കൊരു ലെറ്റർ എഴുതിയിരുന്നു. എനിക്ക് വേണ്ടി തന്നെയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും അനുവാദം കൊടുക്കാൻ പറ്റില്ല. എനിവേ, നാളെ എന്നെ വന്നൊന്ന് കാണൂ. ദാമു ഉറങ്ങില്ലേ? എങ്ങനെ ഉറക്കം വരും? ഇന്നത്തെ പ്രോഗ്രാം എങ്ങനെയായിരുന്നു? നന്നായിരുന്നു. തിയേറ്ററിനകത്തും പുറത്തും ജനസമുദ്രം. മരണം കാത്തു നിൽക്കുന്ന ഒരുത്തിനെ കാണാനുള്ള വ്യഗ്രത. ഏത് നിമിഷവും ആർക്കും മരിക്കാമെന്നുള്ള സത്യം പലപ്പോഴും മനുഷ്യൻ മറക്കുന്നു. പ്രിൻസ്, എന്റെ മകൾക്ക് വേണ്ടി നടത്തുന്ന ഗാനമേള എനിക്ക് കേൾക്കാൻ പറ്റില്ല. എനിക്ക് വേണ്ടി ഒരു പാട്ട് പാടില്ലേ? ഈ പാതിരാത്രിയിലോ? പ്ലീസ്.
പ്രിൻസിന് ഇപ്പോഴും എന്നോട് ദേഷ്യമാണോ? എന്താ പ്രിൻസ് എന്നോടൊന്നും മിണ്ടാത്തത്? ഞാൻ അന്നേ പറഞ്ഞു എനിക്ക് ഈ ഉത്തരം പറച്ചിലൊന്നും വലിയ താല്പര്യമില്ലെന്ന്. വെറും ചോദ്യങ്ങളുമായിട്ടല്ല ഞാൻ വന്നത്, പ്രിൻസുമായിട്ട് മനസ്സുറന്നൊന്ന് സംസാരിക്കാൻ വേണ്ടിയാണ്. ഒരു ജേർണലിസ്റ്റ് ആയിട്ടല്ലാതെ എന്നെ ഒന്ന് കാണാൻ ശ്രമിച്ചൂടെ? നിങ്ങൾ ഈ വേഷമൊക്കെ കാണിക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയാം. എന്റെ മനസ്സിലുള്ളത് മുഴുവൻ എന്നെ കൊണ്ട് പറയിപ്പിക്കണം, അതല്ലേ കാര്യം? പ്രിൻസിന് എന്നെ മനസ്സിലാവാഞ്ഞിട്ടാണ്. ഓ, ഇനിയുള്ള ദിവസങ്ങളിൽ ആരെയും മനസ്സിലാക്കണമെന്നില്ല. മനഃപൂർവ്വം ക്രൂരനാകാൻ ശ്രമിക്കരുത് പ്രിൻസ്. ഇത്ര ബുദ്ധിമുട്ടിയ അവസരങ്ങൾ ഉണ്ടാക്കി ഞാൻ ഇവിടെ എത്തിയത് പ്രിൻസിനോട് അത്രയ്ക്ക് അടുപ്പം തോന്നിയത് കൊണ്ടാണ്. വെറുതെ സമയം കളയണ്ട, എന്താണെന്ന് വെച്ചാൽ ചോദിക്കൂ. പ്രിൻസിന്റെ ഇതുവരെയുള്ള ജീവിതം എനിക്കറിയണമെന്ന് ആഗ്രഹമുണ്ട്. വിവരിച്ച് പറയാൻ മാത്രം ജീവിതകഥയൊന്നും എനിക്കില്ല. ആരൂരും ഇല്ലാത്തവനായി വളർന്നു, പാട്ട് പഠിച്ചു, പാടി, എന്നിട്ട് അവസാനം ഇവിടെ എത്തി. ജീവിതത്തിൽ ആരാകണമെന്നായിരുന്നു പ്രിൻസിന്റെ ആഗ്രഹം? ആഗ്രഹം ഇനി അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? എങ്കിലും പറയാൻ പറ്റുമെങ്കിൽ. ഒരനാഥന്റെ വേദന എന്താണെന്ന് അതനുഭവിച്ചവർക്കേ അറിയൂ. അപ്പോഴൊക്കെ ഇതാർക്കും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ഒരു കുടുംബത്തെപ്പറ്റി ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു എനിക്ക്. നല്ലൊരു വീട്, സ്നേഹിക്കാനൊരു ഭാര്യ, താലോലിക്കാനൊരു കുഞ്ഞ്, അങ്ങനെ എന്തെല്ലാം മോഹങ്ങൾ. ഇതെല്ലാം എന്നെ വീണ്ടും ഓർമ്മിപ്പിക്കാൻ എത്തിയതല്ലേ നിങ്ങൾ? മരിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന എന്നോട് വേണ്ടായിരുന്നു ഇത്. എന്താ ഇത്? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്റെ വേദനകൾക്ക് നിങ്ങൾ എന്തിനാ വിഷമിക്കുന്നത്? ഞാൻ പ്രിൻസിനെ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് പ്രിൻസിന് അറിയില്ല. ഐ എം സോറി. ഇനിയൊന്നും അറിയാനില്ലല്ലോ. ഇനിയാണ് അറിയേണ്ടത്. ഇപ്പോഴും പ്രിൻസിനെ സ്നേഹിക്കാനും വിവാഹം കഴിക്കാനും ഒരു പെണ്ണ് തയ്യാറായാലോ? അവൾക്ക് മാനസിക രോഗമായിരിക്കും. എനിക്ക് മാനസിക രോഗമൊന്നുമില്ല. നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? അതെ പ്രിൻസ്, ഞാൻ നിങ്ങളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. ഇത്രകാലം ജീവിച്ചിരിക്കുമെന്ന് ഉറപ്പുണ്ടായിട്ടല്ല വിവാഹം കഴിക്കുന്നത്. ഒന്ന് ഓർത്തു നോക്കൂ, പ്രിൻസിന്റെ ആ വലിയ മോഹമില്ലേ, ഒരു കുഞ്ഞ്. മരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്നെ ഭ്രാന്തരാക്കാൻ ശ്രമിക്കരുത്. പ്രിൻസിനെ ഞാൻ അത്രയ്ക്ക് സ്നേഹിച്ചുപോയി. പ്രിൻസ് എന്നെ വിവാഹം കഴിക്കണം, ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം. ഗാഡ്, സമയമായില്ലേ? ഗുഡ് ഈവനിങ് മാഡം. ഗുഡ് ഈവനിങ്. ഇന്റർവ്യൂ ഒക്കെ എവിടെ വരെയായി? പ്രിൻസുമായിട്ടായിരുന്നു ഇന്നത്തെ ഇന്റർവ്യൂ. ഓഹോ മാഡം. യെസ്. ഞാനൊരു ഡിന്നർ അറേഞ്ച് ചെയ്യുന്നുണ്ട് മാഡത്തിന് വേണ്ടി. ഞാൻ ഡിന്നറിനൊന്നും പോകാറില്ല, ഞാനും മാഡവും മാത്രമേ ഉള്ളൂ. എന്റെ ഒരു ആഗ്രഹമാണ്, നിരസിക്കരുത്. ഇരിക്കലാകാം എന്ന് പറഞ്ഞാ പറ്റില്ല. മറ്റന്നാൾ ഞാൻ വരും മാഡത്തിന് ഡിന്നറിന് കൊണ്ടുപോവാൻ. പ്ലീസ് കം. നോക്കാം. താങ്ക് യു. ജോൺ ജേക്കബിന്റെ സഹോദരിയല്ലേ? അതെ. അച്ഛനെ ഞങ്ങളെ എങ്ങനെ അറിയാം? ഞാൻ വഴുത്തല ഇടവകയിലുണ്ടായിരുന്നു. ഓർമ്മ കിട്ടുന്നില്ല.
ലോറൻസ് അൽഫോൻസിന്റെ മകനാണ്. ഇതിൽ കൂടുതൽ എഴുതാനുള്ള മനസാന്നിധ്യം. സൂപ്രണ്ടല്ലേ? ആ അൽഫോൺസിയാണ്. വീട് വരെ ഒന്ന് പോവാണ്, വരാൻ വൈകും. താങ്ക് യു. ഞാൻ എഴുതിയ കത്ത് വായിച്ചു. കൊലപ്പുള്ളിയായ പ്രിൻസ് ജയിൽ സൂപ്രണ്ടിന്റെ മകനാണെന്ന് മുഖത്ത് നോക്കി പറയാനുള്ള മനസാന്നിധ്യം എനിക്കില്ലായിരുന്നു. പ്രസവത്തിൽ വെച്ച് തന്നെ എന്റെ കുഞ്ഞു മരിച്ചുപോയി എന്നാണല്ലോ ഞാൻ അറിഞ്ഞത്. അന്ന് ഒരു ചോരക്കുഞ്ഞുമായി ജോൺ ജേക്കബ് എന്റെ പള്ളി അരമനയിൽ വന്ന് കുടുംബത്തിന്റെ അഭിമാനം രക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ കർത്താവിൽ വിശ്വാസമുള്ള എനിക്ക് എതിരെ പറയാൻ കഴിഞ്ഞില്ല. അച്ഛൻ ഈ വിവരം അന്നേ എന്നോടൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ, അനാഥാലയത്തിൽ വന്നെങ്കിലും ഞാൻ എന്റെ മോനെ കാണുമായിരുന്നു. രഹസ്യങ്ങൾ സൂക്ഷിക്കേണ്ടത് ഒരു വൈദികന്റെ കടമയാണ്, അല്ലെങ്കിൽ അത് പാപമായിരിക്കും. പക്ഷേ ഇപ്പോൾ എന്റെ നിയന്ത്രണം വിട്ടുപോയി. സ്വന്തം മകന്റെ കഴുത്തിൽ കൊലക്കയറിടാനുള്ള ഉത്തരവിൽ ഒപ്പുവയ്ക്കേണ്ട ഒരമ്മയാണ് ഞാൻ. അത് പാപമല്ലേ അച്ചോ? ഒരമ്മയുടെ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് എന്തുത്തരം പറയണമെന്ന് എനിക്കറിയില്ല. അൽഫോൻസ, മനസ്സമാധാനത്തിനായി നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. എന്റെ മോന്റെ കഴുത്തിൽ കൊലക്കയർ വീഴുമ്പോൾ വേദനിക്കരുതെന്ന് മാത്രമേ എനിക്കിനി പ്രാർത്ഥിക്കാനുള്ളൂ. ശരത്, കഴിയുന്നതും വേഗം അച്ഛനെ കാണണം. നമ്മുടെ വിവാഹത്തെ പറ്റി സംസാരിക്കണം. ഞാൻ ജേക്കബ് അച്ഛനെ കാണണം. ശരത്, നമ്മുടെ വിവാഹം ഇനിയും നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല. ജേക്കബ് അച്ഛൻ എന്നെ ഇഷ്ടമല്ല, അദ്ദേഹം എതിർക്കും. അച്ഛനെ എതിർത്താൽ നമുക്ക് എവിടെയെങ്കിലും പോവാം, ഒരുമിച്ച് ജീവിക്കാം. അതൊക്കെ മോശമല്ല അൽഫോൻസ. ശരത് എന്നെ മനസ്സിലാക്കാത്തോണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അൽഫോൻസ, ശരത്, ഞാൻ ഗർഭിണിയാണ്. അൽഫോൻസ. അതെ ശരത്, കഴിയുന്നത്ര വേഗം നമ്മൾ വിവാഹം കഴിക്കണം, അല്ലെങ്കിൽ ഞാൻ ഇന്ന് തന്നെ ജേക്കബ് അച്ഛനെ പോയി കാണും. ആരെതിർത്താലും ഞാൻ അൽഫോൻസ വിവാഹം കഴിക്കും. അൽഫോൻസ, ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. ശരത്, ആരെങ്കിലും കാണും, വരൂ. അപ്പൊ പറഞ്ഞ പോലെ ശരി,
പേര് ദോഷം വരുത്തി വെച്ചതും പോരാ, പറയുന്ന അനുസരിക്കാനും ഭാവമില്ല. അൽഫോൺസ, നമുക്ക് നല്ലൊരു ഡോക്ടറെ കാണാം. ഇല്ല, എന്റെ കുഞ്ഞിനെ ഞാൻ നശിപ്പിക്കില്ല. എന്റെ കുഞ്ഞ് വളരണം, ശരത്തിന്റെ ആത്മാവിന് ശാന്തി കിട്ടാൻ. എന്ത് പറഞ്ഞാലും ഒരു ശരത്ത്, ഒന്നും കൊള്ളരുതാത്ത ഒരു തെന്തി. ജീവിച്ചിരുന്നെങ്കിൽ എന്ത് സഹിച്ച് കല്യാണം കഴിപ്പിക്കാമായിരുന്നു. ഈ കുടുംബത്തിന്റെ അഭിമാനം എന്നെ കൊന്നുള്ളൂ, എന്നാലും എന്റെ കുഞ്ഞിനെ. ഐ എം വെരി സോറി, നിങ്ങളുടെ കുഞ്ഞ് മരിച്ചുപോയി. സമാധാനം വേണ്ട. സിസ്റ്റർ, എനിക്ക് അച്ചായനോട് തനിച്ച് സംസാരിക്കണം. ഒരമ്മയുടെ കരച്ചിലാണ്, മകനെ എന്ന് വിളിക്കാൻ കഴിയാത്ത ഒരമ്മയുടെ കരച്ചിൽ. ഫാദർ ഡൊമിനിക് എല്ലാം എന്നോട് പറഞ്ഞു. അച്ചായന് ചോദ്യങ്ങൾ ചോദിച്ച് വിഷമിപ്പിക്കാനല്ല ഞാൻ വന്നത്, ഒരമ്മയുടെ മനസ്സിന്റെ തേങ്ങൽ അറിയിക്കാനാണ്. നിനക്ക് ഇവിടേക്ക് സ്ഥലം മാറ്റം കിട്ടിയപ്പോ എന്റെ മനസ്സും തളർന്നു. ജയിലടികളിൽ പിടിച്ചു നിൽക്കുന്ന എന്റെ മോനെ കണ്ടപ്പോ എന്റെ മനസ്സ് തകർന്നുപോയി. അച്ചായ, ഞാൻ എത്ര ആഗ്രഹിച്ചെന്നോ അവൻ എന്നെ അമ്മയിൽ നിന്ന് വിളിക്കുന്നത് കേൾക്കാൻ. അവന്റെ മുഖത്ത് നോക്കി മോനെ എന്ന് എന്റെ മനസ്സ് എത്ര പ്രാവശ്യം വിളിച്ചെന്നോ. ഞാൻ നൊന്ത് പ്രസവിച്ച കുഞ്ഞ് എന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അമ്മയെന്ന് വിളിക്കുന്നത് കേൾക്കാനുള്ള ഭാഗ്യം എനിക്കില്ലല്ലോ അച്ചായ. മേഡം, അരക്കുകാരൻ തന്നാണ്, മേഡത്തിന്റെ പോക്കറ്റിൽ നിന്ന് കിട്ടിയതാണെന്ന് പറഞ്ഞു. താങ്ക് യു. ഗുഡ് ഈവനിങ്. മേഡത്തിന് ഡിന്നറിന് കൂട്ടിക്കൊണ്ടു പോകാനാ ഞാൻ വന്നത്. ഇരിക്കൂ, ഇരിക്കൂ. മനസ്സിനൊരു സുഖമില്ല, അതുകൊണ്ട്. മേഡം എപ്പോഴും ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്നിട്ടാ, മനസ്സിലുള്ളത് ആരോടെങ്കിലും ഒക്കെ തുറന്നു പറഞ്ഞ കുറച്ച് ആശ്വാസം കിട്ടില്ലേ? ശരിയാണ്, പക്ഷേ എങ്കിൽ പോകാം മേഡം. ഇനി ഒരിക്കലാകണ്ടാലിയ? അത് പറഞ്ഞാ പറ്റില്ല, എല്ലാം ഒരുക്കിയിട്ടാ ഞാൻ വന്നത്. ആരുടെ നിർബന്ധത്തിനും ഞാൻ ഇതുവരെ വഴങ്ങിയിട്ടില്ല. ഇത് നിർബന്ധമല്ല,
എന്റെ ആഗ്രഹമാണ്. മാഡം വരണം. ശരി. ഇവിടെ ഇരിക്കാം. മാഡത്തിന് ഡിന്നർ ഇഷ്ടപ്പെട്ടോ എന്തോ? വളരെ നന്നായിരുന്നു. വർഷങ്ങൾക്ക് ശേഷമാണ് തൃപ്തിയോടെ ഞാൻ ഇത്രയും ആഹാരം കഴിച്ചത്. ആരുമായും അധികം അടുപ്പം കാണിക്കാതെ ഒറ്റയ്ക്കിങ്ങനെ. ഏകാന്തത ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുന്നു. എന്റെ ചെറുപ്പത്തിലെ അപ്പച്ചനും അമ്മച്ചിയും മരിച്ചു. പിന്നെ ചേട്ടൻ. ചേട്ടന്റെ കാര്യമൊന്നും ഡാലിയെ പറഞ്ഞില്ലല്ലോ. എന്റെ ചേട്ടൻ. ചേട്ടൻ ചേട്ടൻ ഒരു അപകടത്തിൽപ്പെട്ട്. ഐ എം സോറി. എനിക്കാരും ഇല്ല മാഡം. അപ്പോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്? എല്ലാം നോക്കി നടത്താൻ ഉത്തരവാദിത്വം ഉള്ള ഒരാളുണ്ട്. ഇന്ന് അദ്ദേഹം എസ്റ്റേറ്റിലേക്ക് പോയിരിക്കുകയാണ്. ഡാലിയയ്ക്ക് ഒരു വിവാഹമൊക്കെ കഴിച്ച് സുഖമായി ജീവിച്ചൂടെ? വിവാഹം കഴിക്കണം. ഞാനൊന്ന് ചോദിച്ചോട്ടെ, വ്യക്തിപരമാണ്, മാഡം എന്താ വിവാഹം കഴിക്കാറുന്നത്? ഇങ്ങനെ ഒരു ചോദ്യം ആരും എന്നോട് ചോദിച്ചിട്ടില്ല. ഞാനതിന് അവസരം കൊടുത്തിട്ടുമില്ല. ക്ഷമിക്കണം. ഇഷ്ടപ്പെട്ട പുരുഷനെ വിവാഹം കഴിക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് വേണ്ടെന്ന് വെച്ചു. ഇഷ്ടപ്പെടുന്ന പുരുഷനെ തന്നെ വിവാഹം കഴിക്കണം, അതാണ് എന്റെയും തീരുമാനം. ഡാലിയ ആരെയോ കണ്ടുവച്ചിട്ടുള്ളത് പോലെയാണല്ലോ പറയുന്നത്. ഞാനൊരാളെ സ്നേഹിക്കുന്നു, വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആഗ്രഹങ്ങൾക്കെതിരെ നിൽക്കാൻ ആരുമില്ലല്ലോ. പിന്നെന്താ? മാഡത്തിനെ ഞാൻ എന്റെ അമ്മയെ പോലെ കരുതുന്നു. ഞാൻ അമ്മേന്നൊന്ന് വിളിച്ചോട്ടെ. എന്താ മാഡം, ഇഷ്ടമില്ലെങ്കിൽ വിളിക്കുന്നില്ല? വിളിച്ചോളൂ, എത്ര തവണ വേണമെങ്കിലും. അമ്മ, അമ്മേ. ഒരമ്മയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഞാൻ നടത്തിത്തരാം. നീ ആരെയാണ് ഉദ്ദേശിക്കുന്നത്? പ്രിൻസിനെ. അദ്ദേഹത്തെ അല്ലാതെ എന്റെ ജീവിതത്തിൽ വേറെ ആരെയും വിവാഹം കഴിക്കില്ല. പ്രിൻസ്, പ്രിൻസ് ഒരു കൊലപാതകിയാണ്. വധശിക്ഷയ്ക്ക് ദിവസവും കാത്തു കിടക്കുന്ന ഒരു ജയിൽ പുള്ളി. എല്ലാം എനിക്കറിയാം. വളരെ ആലോചിച്ചതിന് ശേഷമാണ് ഞാൻ ഈ തീരുമാനം എടുത്തത്. മാഡം പ്രിൻസിനോടൊന്ന് പറഞ്ഞ്. വേണ്ട കുട്ടി, ഈ പ്രായത്തിൽ ഇങ്ങനെ പലതും തോന്നും. ഏതാനും ദിവസം കൊണ്ട് അവസാനിക്കുന്ന ഒരു വിവാഹത്തിന് ഞാൻ കൂട്ടു നിൽക്കില്ല. എന്നെ വിവാഹം കഴിക്കുന്ന ആൾ പിറ്റേ ദിവസം മരിച്ചു പോയാലോ? അങ്ങനെയൊന്നും ചിന്തിക്കരുത്. പ്രിൻസിന്റെ ഭാര്യയായി അധികാലം ജീവിക്കാനല്ല, അദ്ദേഹത്തിന്റെ കുഞ്ഞിന്റെ അമ്മയാകാനേ എനിക്ക് ആഗ്രഹം. മാഡം, ഇത് ഉറച്ച തീരുമാനമാണോ? അതെ. ഞാനൊന്ന് ആലോചിക്കട്ടെ. ഇരിക്കൂ. ഡാലിയ എല്ലാ കാര്യങ്ങളും അച്ഛനോട് പറഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. പറഞ്ഞു. ഈ പ്രായത്തിൽ തോന്നുന്ന ഒരവിവേകമെന്നല്ലാതെ എന്തു പറയാൻ? ആയിരിക്കാം, പക്ഷേ ഞാൻ അതിനോട് അനുകൂലിക്കുന്നു. അൽഫോൻസ, ആ കുട്ടി പ്രിൻസിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോ എന്തോ എന്റെ സ്വാർത്ഥത കൊണ്ടായിരിക്കാം. എന്റെ മോന് ഒരു കുഞ്ഞുണ്ടാകുന്നതിനെ കുറിച്ച് ഓർത്തുപോയി. അറിഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടിയെ വിധവയാക്കുന്നത് പാപമാണ്. വിവാഹം സ്വർഗത്തിലെന്നല്ലേ, അത് തടയാൻ ശ്രമിക്കുന്നത്. പ്രിൻസിന് സമ്മതമാണെങ്കിൽ ഈ വിവാഹം നടക്കട്ടച്ചോ. കർത്താവ് കുഞ്ഞാടികളെ പരീക്ഷിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഈ വിവാഹം നടക്കാൻ അച്ഛൻ സഹായിക്കണം. ഞാൻ പ്രിൻസിനൊന്ന് കാണട്ടെ. നീ ഇതിന് എതിരൊന്നും പറയണ്ട.
എല്ലാം അറിഞ്ഞിട്ടല്ലേ ആ കുട്ടി നിന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നത്? എന്നാലും ഇക്കാര്യത്തിൽ ഇതെന്റെയും ആഗ്രഹമാണെങ്കിലോ? ഞാൻ അതിനു വേണ്ട ഏർപ്പാടുകൾ ചെയ്യാൻ പോവുകയാണ്. അച്ഛനിങ്ങോട്ട്? ഞാൻ പ്രിൻസിനെ കണ്ടിട്ട് വരികയാണ്. വിവാഹ കാര്യത്തെ കുറിച്ച് സംസാരിച്ചു. പ്രിൻസ് എന്ത് പറഞ്ഞു? ഞാൻ നിർബന്ധിച്ചതുകൊണ്ട് അവൻ സമ്മതിച്ചു. ബാക്കി കാര്യങ്ങളെല്ലാം ദൈവനിശ്ചയം പോലെ നടക്കും. ഞാൻ ഇന്ന് തന്നെ ഐ ജി ഓഫീസിലേക്ക് എഴുതാം. ആ അൽഫോൻസ് പോയിക്കോളൂ. ദാമു അവസാനമായി എന്തെങ്കിലും പറഞ്ഞിരുന്നു? മകളുടെ കാര്യം പറഞ്ഞ് അപ്പോഴും കരഞ്ഞു. പാവം. ദാമുവിന്റെ കുട്ടിക്ക് വേണ്ടിയുള്ള പ്രോഗ്രാം നടത്തണ്ടേ? ഞാൻ സൂപ്രണ്ടുമായി സംസാരിച്ചു. 13-ാം തീയതി നടത്താമെന്നാണ് തീരുമാനിച്ചത്. മാക്സിമം കളക്ഷൻ ഉണ്ടാക്കാൻ ശ്രമിക്കണം. ഐ വിൽ ഡു മൈ ബെസ്റ്റ്. ശരി ഡോക്ടർ സാർ. എന്റെ സർവീസ് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു അപേക്ഷ ഞാൻ കാണുന്നത്. ആരാണ് ഈ പെൺകുട്ടി? ജേണലിസ്റ്റാണ്. ഒരു പ്രത്യേക സ്വഭാവക്കാരിയാണ്. ഈ അപേക്ഷയിൽ നിന്ന് തന്നെ മനസ്സിലാവും. എനിവേ, പെർമിഷൻ ഗ്രാന്റഡ്. പക്ഷേ വിവാഹം നിങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്വത്തിലായിരിക്കണം. ഒരു തരത്തിലുള്ള പബ്ലിസിറ്റിയും പാടില്ല. ആ ഫാദറും മറ്റും പ്രിൻസിന് വേണ്ടി മിഴ്സി പെറ്റീഷൻ അയച്ചപ്പോ ഞാൻ വിചാരിച്ചു കൺസിഡർ ചെയ്യുമെന്ന്. ഓക്കെ സാർ, മേ ഗോ. ജസ്റ്റ് എ മിനിറ്റ്. പ്രിൻസിന്റെ വധശിക്ഷയ്ക്കുള്ള ഡേറ്റ് ഡൽഹിയിൽ നിന്ന് വന്നിട്ടുണ്ട്. ചേട്ടാ, നാളെ എന്റെ വിവാഹമാണ്. എല്ലാ കാര്യങ്ങൾക്കും ചേട്ടന്റെ ആത്മാവ് എന്നോടൊപ്പം ഉണ്ടാവുമല്ലോ. ഞങ്ങളുടെ വിവാഹം നടക്കാൻ വേണ്ടി ചെറിയമ്മല പള്ളിയിൽ മാതാവിന് നേർച്ച നേർന്നിട്ടുണ്ട്. അവിടം വരെ പോകാൻ ഞങ്ങളെ അനുവദിക്കോ? ഏതായാലും ഇത്രയൊക്കെ ചെയ്ത സ്ത്രീക്ക് ഇവരുടെ ഈ ആഗ്രഹം മാത്രം തന്നെ ബാക്കി വെക്കുന്നത്. പോയി വരട്ടെ മാഡം. ശരി, വേണ്ടത്ര എസ്കോർട്ട് വേണം. അതിനു വേണ്ട ഏർപ്പാടുകൾ ഞാൻ ചെയ്യാം. എനിക്കപ്പുറത്ത് കുറച്ചു നേരം മാതാവിന്റെ മുന്നിൽ പ്രാർത്ഥിക്കണമെന്നുണ്ട്. ഇനി ഒരിക്കലും നടക്കാത്ത കാര്യമാണല്ലോ. പ്രിൻസ് പ്രാർത്ഥിച്ചോളൂ, എനിക്കിവിടെ എല്ലാം ഒന്ന് നടന്നു കാണണം. ആ വണ്ടി എടുത്തങ്ങ് ജീപ്പിനെടുത്തോണ്ട്. Thank you.
ഞാൻ ഡ്രൈവ് ചെയ്യാം. പ്രിൻസ് കയറൂ. അയ്യോ, അവര് പോയി. എന്താ വണ്ടിക്ക് തയ്യാറ്? ഒന്ന് തള്ളണം. ആ, ഇറങ്ങി. അയ്യോ, ചതിച്ചു. ഇതില് വയറെല്ലാം കട്ടിയിരിക്കുകയാണ്. ഇതേതാ വീട്? ഇതോ ഇത്, ഇതാ ഞാനെന്ന് പറഞ്ഞ എന്റെ സുഹൃത്തിന്റെ വീട്. അദ്ദേഹം ഭാര്യ വീട്ടിലേക്ക് പോയിരിക്കുക. വരൂ പ്രിൻസ്, വരൂ. നീ നമ്മളിവിടെ വളരെ ഫ്രീ ആണ്. ജിപ്സൺ എല്ലാ കാര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടല്ലോ. ഉണ്ട്, മാറാനുള്ള ഡ്രസ് അലമാരിയിലുണ്ട്. മുകളിലേക്ക് പോ. വരൂ പ്രിൻസ്. വരൂ. നമ്മള് മാത്രമായിരുന്നെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവൻ കേൾക്കുമാർ ഉച്ചത്തിൽ ഞാൻ വിളിച്ചെന്നെ. പ്രിൻസ്, എന്റെ പ്രിയപ്പെട്ട പ്രിൻസ്. എന്റെയും മനസ്സിൽ ഇതൊക്കെ തന്നെയാണ് ഡാലിയ. പക്ഷേ എനിക്കിപ്പോഴും വിശ്വാസം വരുന്നില്ല. ഡാലിയ എവിടെ? കാലത്ത് പോയതാണ്, ഇതുവരെ വന്നിട്ടില്ല. നിങ്ങൾ ആരാ? ഞാൻ അവളുടെ ഗാർഡിയനാ, ഗോവിന്ദപിള്ള. ഞങ്ങൾ ഈ വീട് സെർച്ച് ചെയ്യാൻ വന്നതാണ്. എന്താ കാര്യം? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. കൊലപ്പുള്ളി പ്രിൻസിനെ ഡാലിയെ രക്ഷപ്പെടുത്തി എവിടേക്ക് കൊണ്ടുപോയി? സെർച്ച് വാറണ്ടുണ്ട്. ഇൻസ്പെക്ടർ, നിങ്ങളുടെ എസ്റ്റേറ്റിലെ ഫോൺ നമ്പർ എത്രയാ? എന്തിന്? കാൻ ഐ മേക്ക് എ കോൾ? യെസ്, 9 ഡയൽ ചെയ്തിട്ട് 688893. ഹലോ, ആ ജയിൽ സൂപ്രണ്ടാണ്. ഇൻസ്പെക്ടർ അല്ലേ? സെർച്ച് കഴിഞ്ഞോ? ഏ, ഡാലിയ ഇല്ല. ആ ഓക്കെ. ഇവിടെ ഇല്ല മാഡം. എന്ത്? മരിക്കാൻ തീയതി കിട്ടിയ ഞാൻ ഡാലിയെ വിവാഹം ചെയ്തത് ഒരു സ്വപ്നം പോലെ തോന്നുന്നു. ഞാനൊരു പാപമാണ് ചെയ്തത്. എന്തിനാ പ്രിൻസ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? സ്നേഹമുള്ള ഭർത്താവിനോടൊപ്പം ഒറ്റ ദിവസം കഴിഞ്ഞാൽ മതി, ജീവിതം മുഴുവനും ആ ഓർമ്മകളുമായി ഞാൻ കഴിഞ്ഞോളാം. ഡാലിയെ പിരിഞ്ഞു പോകണമെന്ന് ഓർക്കുന്നു. ഡാലിയ, കൈ സൂക്ഷിക്കണം. ഈ പ്രിൻസിന്റെ ഒരു പേടി. ആ കത്തിക്ക് നല്ല മൂർച്ചയുണ്ട്. അതെ, ഈ കത്തിക്ക് നല്ല മൂർച്ചയുണ്ട്. വിശ്വസിക്കാനേ കഴിയുന്നില്ല. മരിക്കാൻ പോകുന്ന എനിക്ക് ആശ്വാസം പറഞ്ഞ ഡാലിയ, എന്റെ കുഞ്ഞിന്റെ അമ്മയാണെന്ന് പറഞ്ഞ ഡാലിയ, ഇപ്പൊ എന്നെ എന്റെ ചേട്ടനെ കൊന്ന് നിന്നോട് പകരം വീട്ടണം. എന്റെ ചേട്ടൻ അലക്സ്? എന്റെ ചേട്ടൻ, എന്റെ എല്ലാമായിരുന്ന ചേട്ടൻ. ഡാലിയ, നിന്റെ ചേട്ടനെ ഞാനല്ല കൊന്നത്. ഒരു ഉറുമ്പിനെ പോലും നോയിക്കാത്തവനാണ് ഞാൻ. ഞാനെങ്ങനെ അലക്സിനെ? അലക്സ് എന്റെ സുഹൃത്താണ്. എന്നെ വിശ്വസിക്കൂ.
നടന്ന സത്യം ഞാൻ പറയാം. ഹലോ അലക്സ്. ഹലോ, വരൂ ഇരിക്കൂ. ആ എന്നാ ഞാൻ ഇറങ്ങാം. വൈകിയ ബസ് കിട്ടില്ല. നാളത്തെ പ്രോഗ്രാമിന് പാട്ട് ട്യൂൺ ചെയ്യേ. ആ നിന്റെ പ്രോഗ്രാം ലിസ്റ്റ് പേപ്പറിൽ കണ്ടിരുന്നു, രണ്ടു മാസത്തേക്ക് ബുക്കായി അല്ലേ? ചില ദിവസങ്ങൾ ഒഴിച്ച് നാട്ടുകാരുടെ ഇടയിലൊക്കെ ഒരു സംസാരമുണ്ട്. നീയും ഞാനും തമ്മിൽ പിണക്കമാണ്. ആ ഈവനിങ് ന്യൂസുകാരൻ വെച്ച് കാച്ചിയതാ. അതുകൊണ്ടാണ് പോലും നീ എന്റെ പ്രോഗ്രാമിന് പാടാത്തത്. നമ്മൾ സ്വപ്നം പോലും കണ്ട കാര്യമല്ലല്ലോടാ. അതിന് ഞാനൊരു വേല ഒപ്പിച്ചിട്ടുണ്ട്. എന്താ? നെക്സ്റ്റ് ഫ്രൈഡേ നിനക്ക് ഒഴിവല്ലേ, അന്ന് എന്റെ പ്രോഗ്രാമിന് നീ പാടണം. ആ പത്രക്കാരനെയും വിളിച്ചിട്ടുണ്ട്. ഓ ഷുവർ, നിനക്ക് വേണ്ടി പാടുന്ന സുഖം എത്ര ഗാനമേള നടത്തിയാലും കിട്ടില്ല. അപ്പോൾ ഞാൻ അനൗൺസ് ചെയ്യാൻ പോവാണ്. അത് എന്റെ അനുവാദം വേണോ? ആ എന്നാ ഞാൻ ഇറങ്ങട്ടെ. സമയം ഒത്തിരി. ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ്. എല്ലാ തെളിവുകളും എനിക്കെതിരായിരുന്നു. ഡാലിയെ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും മരിക്കാൻ പോകുന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല ഇങ്ങനെയൊരു വിവാഹവും ആദ്യ രാത്രിയും ഒക്കെ. ഞാൻ സ്നേഹിച്ച പെൺകുട്ടിയുടെ ഭർത്താവാകാൻ എനിക്ക് കഴിഞ്ഞു. മതി, ഇനി എനിക്ക് സന്തോഷത്തോടെ മരിക്കാമല്ലോ, അതും ഡാലിയുടെ കൈകൊണ്ട്. ഡാലിയുടെ ആഗ്രഹം പോലെ തന്നെ എല്ലാ കാര്യങ്ങളും നടക്കട്ടെ. ഇതകത്തി കൊലക്കേടിൽ പിടഞ്ഞ് മരിക്കുന്നതിനേക്കാൾ ഡാലിയുടെ കൈകൊണ്ട് മരിക്കുന്നത് എന്റെ ഭാഗ്യമായി ഞാൻ കരുതുന്നു. എന്റെ പ്രിൻസ്, പ്രിൻസ്. ഞാൻ എന്ത് മഹാബാബ ചെയ്ത്? എനിക്ക് മാപ്പ് തരൂ. ലാലിയ സമാധാനമായിരിക്കും, നോക്കൂ. എനിക്കിതിൽ പരം സന്തോഷം വേറെയില്ല. എന്റെ ഡാലിയ എന്നെ വിശ്വസിച്ചില്ല. ഡാലിയ, ഞാൻ എങ്ങും പോകുന്നില്ല. പ്രിൻസ് ഇവിടുന്ന് പോയാ അവര് പ്രിൻസിനെ തൂക്കിക്കൊല്ലും. നോക്കൂ ഡാലിയ, ഇപ്പൊ ഒന്നും സംസാരിക്കണ്ട, വിശ്രമിക്കൂ പ്ലീസ്. എനിക്കിനി വിശ്രമിക്കാനാവില്ല. പ്രിൻസിനെ ഞാൻ രക്ഷപ്പെടുത്തും, കുറ്റവാളിയെ നമുക്ക് കണ്ടുപിടിക്കാം. അതുവരെ പ്രിൻസ് ഇവിടെ തന്നെ താമസിക്കണം. പക്ഷേ ഡാലിയ പുറത്തിറങ്ങിയാൽ പോലീസ് പിടിക്കില്ലേ? അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാം. എന്താ? പ്രിൻസ് അല്ല ചേട്ടനെ കൊന്നത്? അതൊക്കെ എനിക്ക് മനസ്സിലായി. ഇനി ഞാൻ എന്ത് ചെയ്യണം? പ്രിൻസിനെ നമുക്ക് രക്ഷപ്പെടുത്തണം. പറഞ്ഞിരുന്ന തുകയുടെ ഇരട്ടി ഞാൻ തരാം. പ്രിൻസിനെ ഈ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വിടരുത്. ഡാലിയ,
ഡാലിയ എന്താ? ഡാലിയ എവിടെ? അവർ പോയി. എങ്ങോട്ട്? അറിയില്ല. ചായ കൊണ്ടുവരട്ടെ. ഡാലിയ വരട്ടെ. വൈകിയേ വരൂ. സത്യം നിങ്ങളാരാ? നിങ്ങളുടെ ശവം മറവിയാനേറ്റത് ഞാനാ. ഇപ്പോ നിങ്ങളെ കാത്തു രക്ഷിക്കേണ്ട ചുമതലയാണ് എനിക്ക്. വക്കീൽ സാർ ഇവിടെ ഇല്ലേ? ഉണ്ട്, വിളിക്കാം. ഇരിക്കൂ. വിശ്വനാഥൻ ജഗന്നാഥനാഥം സദാനന്ദമാഥംനാഥം ശിവം ശങ്കരൻ ശംഭുവേശാലമീടെ ഞാൻ ഒരു കേസിനെ പറ്റി സംസാരിക്കാനാണ് വന്നത്. ഞാൻ ഈടെയായിട്ട് കേസുകളൊന്നും എടുക്കാറില്ല. പക്ഷേ സാർ ഏറ്റെടുത്തിരുന്ന കേസിനെ പറ്റിയാണ് സംസാരിക്കേണ്ടത്. ഞാൻ ഏറ്റെടുത്ത കേസോ? അതെ, ഒരു പ്രിൻസിന്റെ. ഇന്നലെ ജയിലിൽ നിന്നും പ്രിൻസിനെയും കൊണ്ട് ആ പെൺകുട്ടി ഞാനാണ്, ഡാലിയ. ആരെങ്കിലും കടന്നു വരും. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു കുറ്റവാളിയെ രക്ഷപ്പെടുത്തിയത് പ്രിൻസ് നിരപരാധിയാണ് എനിക്കറിയാം. പക്ഷെ കോടതിയിൽ തെളിവുകൾക്കാണ് സ്ഥാനം. എന്റെ വക്കീൽ ജീവിതത്തിൽ ആദ്യമായി പരാജയപ്പെട്ട കേസാണ്. ഒരു നിരപരാധിയെ രക്ഷിക്കാൻ കഴിയാത്ത ഞാൻ പിന്നെ കോടതി കയറിയിട്ടില്ല. സർ, പ്രിൻസിനെ രക്ഷപ്പെടുത്താൻ എന്തെങ്കിലും ഒരു വഴി? നിങ്ങളും പ്രിൻസുമായിട്ടുള്ള ബന്ധം? പ്രിൻസിന്റെ ഭാര്യയാണ് ഞാൻ. ഇന്നലെയായിരുന്നു ഞങ്ങളുടെ വിവാഹം. എനിക്ക് പ്രിൻസിനെ രക്ഷപ്പെടുത്തണം. അതിന് സാറിനെ സഹായിക്കണം. പ്രിൻസ് രക്ഷപ്പെടണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. കൊല്ലപ്പെട്ട അലക്സിനെ കുറിച്ചുള്ള വിശദമായ വിവരം കിട്ടിയാൽ. ആ അലക്സിന്റെ സഹോദരിയാണ് ഞാൻ. അമേരിക്കയിൽ ജേർണലിസ്റ്റിന് പഠിച്ചുകൊണ്ടിരുന്ന? അതെ. അലക്സിന്റെ സ്വകാര്യ ജീവിതത്തെ കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ അന്നെനിക്ക് കഴിഞ്ഞില്ല. സർ, എന്ത് വിവരം വേണമെങ്കിലും ഞാൻ കളക്ട് ചെയ്തോളാം. ഞാൻ അങ്കിളിന് ഒന്ന് ഫോൺ ചെയ്യട്ടെ. ഗോവിന്ദപ്പിളക്കല്ലേ? വേണ്ട, ഞാൻ സംസാരിക്കാം. നിങ്ങൾ വിളിച്ചാൽ പോലീസ് സംശയിക്കും. എന്താ നമ്പർ? 667878 667878. ഹലോ, മിസ് ഗോവിന്ദപ്പിള്ളയല്ലേ? ഞാൻ വക്കീൽ ചിദംബരമാണ്. എനിക്ക് മുഖ്യമായ ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്റെ വീട് വരെ ഒന്ന് വരണം. പോലീസ് എപ്പോഴും നിങ്ങളെ പിന്തുടരുന്നുണ്ടാവും. എനിക്കറിയാം സർ, എന്റെ കാറിന്റെ നമ്പർ പ്ലേറ്റ് മാറ്റിയാ ഞാൻ ഇവിടെ വന്നത്. അതുകൊണ്ടായില്ല. ഒരു കാര്യം ചെയ്യൂ, ഇന്നു മുതൽ എന്റെ കാർ ഉപയോഗിച്ചോളൂ. പ്രിൻസ് രക്ഷപ്പെട്ടത് നിങ്ങളുടെ അറാസ്റ്റ് കൊണ്ടാണെന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ മനഃപൂർവ്വമായ രക്ഷപ്പെടുത്തിയതാണ്. സർ, ഈ യൂണിഫോമിന്റെ വില ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഡിപ്പാർട്ട്മെന്റിൽ എന്റെ റെക്കോർഡുകൾ അതിന് സാക്ഷ്യങ്ങളുമാണ്. ഒരു കുറ്റവാളിയെ രക്ഷപ്പെടുത്തുന്നതിന് ഞാൻ കൂട്ടു നിൽക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ? പ്രിൻസിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു. നോ, നെവർ. പ്രിൻസിനെ ഒരു കുറ്റവാളിയായിട്ട് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം പ്രിൻസ് നിങ്ങളുടെ മകനാണ്. അതിനുള്ള തെളിവുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ശരിയാണ്, പ്രിൻസ് അൽഫോൺസിയുടെ മകനാണ്, സൂപ്രണ്ടിന്റെ അല്ല. മിനിസ്റ്ററോട് ഞാൻ എന്ത് ഉത്തരം പറയും? പ്രിൻസ് എവിടെ ഉണ്ടെങ്കിലും ഞാൻ അവനെ പിടിക്കും. ഒരു കൊലപ്പുള്ളിയുടെ വധശിക്ഷ നടപ്പിലാക്കേണ്ട തീയതിയും സമയവും തെറ്റിച്ചാലുള്ള ഭവിഷ്യത്ത് നിങ്ങൾക്ക് അറിയാമല്ലോ. അറിയാം, ഞാൻ ഉറപ്പു തരുന്നു വധശിക്ഷയ്ക്കുള്ള തീയതിയും സമയവും തെറ്റില്ല സാർ. പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ വാക്കുകൾക്കല്ല പ്രവൃത്തികൾക്കാണ് സ്ഥാനം. യു മേ ഗോ. ഗോവിന്ദപ്പിള്ളെ, കാര്യങ്ങൾ ഇത്രത്തോളമായ സ്ഥിതിക്ക് പ്രിൻസിനെ രക്ഷപ്പെടുത്താനുള്ള മാർഗങ്ങൾ വേണം. നീ നമുക്ക് നോക്കാൻ. ഞാൻ എന്തു വേണമെങ്കിലും ചെയ്യാം. അങ്കിൾ, ചേട്ടന്റെ മുറിയിൽ നിന്നും എന്തെങ്കിലും രേഖകൾ കിട്ടാതിരിക്കില്ല. ഞാൻ വീട്ടിൽ പോയി നോക്കട്ടെ.
മോളെ, ഇത്തരം കാര്യങ്ങളൊക്കെ നീ ഇങ്ങനെ തനിച്ച്? അങ്കിൾ എന്നെ പറ്റി വിഷമിക്കണ്ട, എനിക്കൊരു കുഴപ്പവും വരില്ല. വക്കീൽ സാർ ഉള്ളതാണ് എനിക്കൊരു ധൈര്യം. ഗോവന്നപ്പോൾ സമാധാനമായിരിക്കും. അങ്കിൾ, എന്നെ മനസ്സിലാകാത്ത വിധത്തിൽ എനിക്ക് വേഷം മാറണം. അതിന് കുറച്ച് സിമ്പിൾ സാരീസും ബ്ലൗസും വേണം. പിന്നെ കേസിന്റെ ആവശ്യത്തിന് വേണ്ട പണം വക്കീൽ സാറിനെ ഏൽപ്പിക്കണം. എല്ലാം ഞാൻ എത്തിക്കാം. എന്താ, എന്നാ ഞാൻ ഇറങ്ങട്ടെ. പ്രോഗ്രാം അനൗൺസ് ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇത് ഡിപ്പാർട്ട്മെന്റിന്റെ ആവശ്യമാണ്. മാഡം, നിങ്ങൾ ഉടനെ പേപ്പറിൽ പരസ്യം കൊടുക്കണം. ദേവി, ഇത് ഈ കാര്യത്തിൽ മാഡം എന്നെ നിർബന്ധിക്കുന്നു. ഡോക്ടർ, പ്രിൻസ് ഇല്ലാതെ ആ പരസ്യം നാളത്തെ പത്രത്തിൽ വരണം. മാഡം, പ്ലീസ്. നോ ആർഗ്യുമെന്റ്സ്, പ്ലീസ് ഡു വാട്ട് ഐ സേ. ഇതെന്ത് വേഷമാ ഡാലിയ? പേപ്പറിൽ നമ്മുടെ ഫോട്ടോ വന്നിട്ടുണ്ട്, പിന്നെ പഴയ വേഷത്തിൽ നടക്കാൻ പറ്റില്ലല്ലോ. ശരിയാണ്, ഞാനും കണ്ടിരുന്നു. ഞാൻ ഡാലിയോട് ഇന്നലെ പറഞ്ഞതല്ലേ കുഴപ്പമാവും? കുഴപ്പങ്ങൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. പ്രിൻസ് ഒന്നുകൊണ്ടും വിഷമിക്കരുത്. പോലീസ് ഡാലിയെ കൂടെ പിടിക്കുമെന്ന് ഓർക്കുമ്പോ. എന്നെ ആരും പിടിക്കില്ല, അഥവാ പിടിച്ചാൽ തന്നെ എന്റെ പ്രിൻസിന് വേണ്ടിയല്ലേ. ഡാലിയ, നീ എനിക്ക് വേണ്ടി. പ്രിൻസിന് വേണ്ടിയല്ല, എനിക്ക് വേണ്ടിയാണ്. ആ സ്ത്രീ ഏതാണെന്ന് ഡാലിയക്കറിയാമോ? എനിക്കറിയില്ല. നമ്മുടെ അലക്സിന്റെ കേസിലെ രണ്ടാം സാക്ഷിയായ ശേഖരന്റെ ഭാര്യയാണ്. ആ കൊലപാതകവും ഈ സ്ത്രീയുമായി കാര്യമായ ബന്ധമുണ്ട്. ഈ സ്ത്രീയുടെ പ്രവൃത്തികൾ നമുക്ക് ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ ശേഖരന്റെ. എല്ലാം പ്ലാൻ ചെയ്ത് വേണം മുന്നോട്ട് പോകാൻ. ഡാലിയ കുറച്ചുകൂടെ കെയർഫുൾ ആവണം. ഗുഡ് മോർണിംഗ് സർ. ഗുഡ് മോർണിംഗ്. എനിക്ക് ശേഖർ സാറിനെ ഒന്ന്. ഇരിക്കൂ. ശേഖർ സാർ ഇവിടെ ഇല്ല, ഞാൻ അദ്ദേഹത്തിന്റെ സെക്രട്ടറിയാണ്. എന്താ വേണ്ടത്? മിസ്സസ് ശേഖറിനെ വിളിക്കാം. മാഡം, മാഡം, മാഡത്തിനെ കാണാൻ ഞാൻ ഓഫീസിലേക്ക് പോവുകയാണ്. എന്താ? എന്റെ പേര് താര, ഞാനൊരു ഡിറ്റക്റ്റീവ് നോവലിസ്റ്റ് ആണ്. 2 വർഷം മുമ്പ് ഡാൻസർ അലക്സിന്റെ കൊലപാതകം ഈ ഫ്ലാറ്റിൽ വെച്ചല്ലേ നടന്നത്? ഈ ഫ്ലാറ്റിൽ വെച്ചല്ല, ഇതിന്റെ വരാന്തയിൽ വെച്ചാണ്. പാട്ടുകാരൻ പ്രിൻസ് അയാളെ കൊന്നു. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. ആ കൊലപാതകത്തെ ആസ്പദമാക്കി ഞാനൊരു കഥ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി നിങ്ങൾക്കറിയാവുന്ന വിവരങ്ങൾ കിട്ടിയാൽ. എനിക്ക് അലക്സിനെ പേഴ്സണലായി പരിചയമില്ല, ഡാൻസ് കണ്ടിട്ടുണ്ട് അത്ര തന്നെ. ഒരു ജേർണലിസ്റ്റ് പ്രിൻസിനെ രക്ഷപ്പെടുത്തിയെന്ന് കേട്ടു. ആ, പേപ്പറിൽ ഞാനും വായിച്ചു. അലക്സ് ഇവിടുത്തെ നിത്യ സന്ദർശകനായിരുന്നു അല്ലേ? ഇവിടുത്തെയോ? അല്ല, ഇതിനടുത്തുള്ള പ്രിൻസിന്റെ ഫ്ലാറ്റിൽ. അവിടെ വരാറുണ്ട്. അലക്സിന് ഏതോ ഒരു സ്ത്രീയുമായി ബന്ധമുള്ളതായിട്ട്. എന്തോ എനിക്കറിയില്ല. ശരി, ഞാൻ പിന്നെ വരാം. ഇത്രയും ദിവസങ്ങളായിട്ടും പ്രിൻസിനെ കുറിച്ചുള്ള ഒരു വിവരവും നമുക്ക് കിട്ടിയിട്ടില്ല. സർ, പ്രിൻസിനെ പിടിക്കാനുള്ള എന്റെ ശ്രമം വിജയിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. മിനിസ്റ്ററുടെ മുമ്പിൽ തല കുമ്പിട്ട് നിൽക്കേണ്ട ഗതികേട് എനിക്ക് ആദ്യമായിട്ടാണ് ഉണ്ടായത്. അത് നിങ്ങൾ കാരണമാണ്. ഐ ഫീൽ സോറി അബൌട്ട് ഇറ്റ്. ആ പെൺകുട്ടിയെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ? ഇല്ല. എത്ര തന്ത്രപരമായിട്ടാണ് ഒരു പെൺകുട്ടി ഡിപ്പാർട്ട്മെന്റിനെ കളിപ്പിച്ചു കടന്നു കളഞ്ഞത്. ഈ യൂണിഫോമത്തോടുള്ള നിങ്ങളുടെ ഉത്തരവാദിത്വം. ഈ റെസിഗ്നേഷൻ കൊണ്ട് നിങ്ങൾക്ക് ഈ കേസിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനാവില്ല. എന്റെ റെസിഗ്നേഷന്റെ എഫക്റ്റീവ് ഡേറ്റ് 16-ാം തീയതിയാണ് സർ. ഇതിന് ആ തീയതിയുമായി എന്താണ് ബന്ധം? 15-ാം തീയതിയാണ് പ്രിൻസിനെ തൂക്കിലേറ്റുന്നത്. അന്ന് ആ കർമ്മം നിർവഹിച്ചതിന് ശേഷം അടുത്ത ദിവസം ഞാൻ റിസൈൻ ചെയ്യുന്നതായിരിക്കും.
എന്താ പ്രിൻസ്? ഡാലി ഇന്നത്തെ പേപ്പർ കണ്ടോ? ഓ, നമ്മളെ പറ്റി എന്തെങ്കിലും വാർത്ത കാണും. എന്തെങ്കിലും അല്ല, ഇത് കണ്ടോ? പ്രിൻസിന്റെ അമ്മ. ഡാലിയ, ഞാൻ പോയി റിപ്പോർട്ട് ചെയ്യാം. അമ്മയെ കാണാനുള്ള ധൃതി തൂക്കുകയർ മറന്നുപോയോ? പ്രിൻസ്, ഒരു കാര്യം ഞാൻ പറയട്ടെ. നിങ്ങളില്ലാത്ത ഒരു നിമിഷം പോലും എനിക്ക് ചിന്തിക്കാനാവില്ല. എനിക്കും. പക്ഷേ സൂപ്രണ്ടിന്റെ അവസ്ഥയെക്കുറിച്ച് ഓർക്കുമ്പോഴാണ്. നമ്മുടെ അമ്മയുടെ അവസ്ഥയെക്കുറിച്ചല്ലേ, സാരമില്ല. പേപ്പറിൽ വന്ന സത്യമാണെങ്കിൽ പിന്നെ അച്ഛൻ എന്തിനത് എനിൽ നിന്ന് മറച്ചു വെച്ചു? ചിലപ്പോ അതൊരു കുംഭസാര രഹസ്യമായിരിക്കും. പ്രിൻസ്, ഞാൻ അച്ഛനെ ഒന്ന് പോയി കാണാം. അച്ഛനെ കാണുമ്പോ എനിക്ക് സുഖമാണെന്നും എന്നെ കുറിച്ച് ഓർത്ത് വിഷമിക്കരുതെന്നും പറയണം. ഹലോ. ഹലോ, ജയിൽ സൂപ്രണ്ട് അല്ലേ? യെസ്. അമ്മേ, ഇത് ഞാനാണ്, ഡാലിയ. നീ ഇപ്പൊ എവിടുന്ന് സംസാരിക്കുന്നത്? നീ പറഞ്ഞില്ലെങ്കിലും ഞങ്ങൾ നിങ്ങളെ പിടിക്കും. അധികം നാൾ ഒളിച്ചു കളിക്കാമെന്ന് വിചാരിക്കരുത്. ഒളിച്ചു കളിയല്ലമ്മേ, നിവൃത്തിയില്ലാഞ്ഞിട്ടാ. പ്രിൻസ് നിരപരാധിയാണ്. ഓഹോ, നിന്നെ ഞാനൊരു മകളെ പോലെ സ്നേഹിച്ചതിന്റെ പേരിൽ ഞാനിപ്പോ വിഡ്ഢിയായി. ഇനിയിപ്പോ കോടതി വിധി കൂടി തെറ്റാണെന്ന് പറഞ്ഞ് എല്ലാവരെയും വിഡ്ഢികളാക്കാമെന്നാണോ നിന്റെ ഭാവം? അമ്മ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അമ്മയുടെ മകൻ നിരപരാധിയാണെന്ന് എനിക്കുറപ്പുണ്ട്. അതിനാവശ്യമായ തെളിവുകൾ ഞാൻ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ അല്പം കൂടെ ക്ഷമിച്ചാ മതി, പ്രിൻസിനെ നമുക്ക് രക്ഷപ്പെടുത്താം. നീ എന്റെ അവസ്ഥ മനസ്സിലാക്കാതെയാണ് സംസാരിക്കുന്നത്. അമ്മ എന്താ ഞങ്ങളുടെ അവസ്ഥയെ പറ്റി ആലോചിക്കാത്തത്? പ്രിൻസ് രക്ഷപ്പെട്ട് കാണണമെന്ന് അമ്മയ്ക്കും ആഗ്രഹമില്ലേ? ഡാലിയ, എത്രയും വേഗം പ്രിൻസിനെ ഇവിടെ ഹാജരാക്കുന്നതാണ് നിനക്ക് നല്ലത്. അപ്പോ അമ്മയ്ക്ക് മകനെ കാണാതിരിക്കാൻ വയ്യെന്നായി. സ്റ്റോപ്പ് ദിസ് നോൺസെൻസ് യു ഇഡിയറ്റ്. ദിസ് ഇസ് ദി ലാസ്റ്റ് വാർണിംഗ് ഫോർ യു. ഞാൻ പറയുന്ന അനുസരിക്കുകയാണ് നിനക്ക് നല്ലത്. അനുസരിക്കാമല്ലോ, ഞാനും പ്രിൻസും അമ്മയുടെ അടുത്തേക്ക് വരും. പക്ഷെ പ്രിൻസ് നിരപരാധിയാണെന്ന് തെളിയിച്ചിട്ട്. അതുവരെ ഗുഡ് ബൈ. ഡാലിയ, പ്രിൻസ് ഇത് കണ്ടോ? ദാമുവിന്റെ മകൾക്ക് വേണ്ടി ഞാൻ എങ്ങനെ ഈ പ്രോഗ്രാമിന് പോകാതിരിക്കും? ഇതൊരു ചതിയാണ് പ്രിൻസ്. നിങ്ങളെ പിടിക്കാൻ അവര് കണ്ട തന്ത്രമാണിത്. ഞാൻ ദാമുവിന് വാക്കുകൊടുത്തതാണ്. ഞാൻ ഈ പ്രോഗ്രാമിന് പങ്കെടുത്തില്ലെങ്കിൽ അതൊരു വലിയ പാപമായിരിക്കും. സ്വന്തം ജീവൻ രക്ഷിക്കാനായി വാക്ക് തെറ്റിക്കുന്നത് പാപമൊന്നുമല്ല. ദാമുവിന്റെ മകളെ രക്ഷിക്കാൻ ഈ 13-ാം തീയതി പ്രോഗ്രാം നടത്താമെന്ന് ഞാൻ ഡോക്ടറോട് കേട്ടതാണ്. പ്രിൻസ് രക്ഷപ്പെട്ടതിന് ശേഷം ആദ്യം ചെയ്യുന്ന പ്രോഗ്രാം അതായിരിക്കും. മാത്രമല്ല, ആ കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള എല്ലാ ഏർപ്പാടുകളും ഞാൻ ഇപ്പൊ തന്നെ ചെയ്യാം. നമ്മൾ ആ കുട്ടിയെ രക്ഷിക്കും. പക്ഷേ 13-ാം തീയതി നിങ്ങൾക്ക് പോകാൻ പറ്റില്ല. എന്റെ പേര് താര, ഞാനൊരു നോവലിസ്റ്റ് ആണ്. ഞാൻ സാറിന്റെ വീട്ടിൽ പോയിരുന്നു. ഭാര്യ പറഞ്ഞു എനിക്ക് അലക്സിന്റെ കൊലപാതകത്തെ കുറിച്ച് ചില വിവരങ്ങൾ അറിഞ്ഞാൽ കൊള്ളാവുന്നുണ്ട്. കോടതിയിലെ വിധിന്യായത്തിൽ എല്ലാം ഉണ്ടല്ലോ. ആ വിധിന്യായത്തിൽ ഇല്ലാത്ത ചില കാര്യങ്ങളാണ് എനിക്ക് സാറിൽ നിന്നും അറിയേണ്ടത്. എന്ത്? അലക്സിനൊരു സ്ത്രീയുമായി ബന്ധമുണ്ടായിരുന്നു. അതിനെപ്പറ്റി എനിക്കറിയില്ല. സാറിന് അറിയാം, പക്ഷേ രണ്ടാം സാക്ഷിയായ സാർ അത് മറച്ചു വെച്ചു. ഞാൻ എന്തിനാ മറച്ചു വെക്കണം? ആ സ്ത്രീ സാറിന്റെ ഭാര്യ ആയതുകൊണ്ട്. അനാവശ്യം പറയുന്നു. സാർ എന്തിനാ അലറുന്നത്? പതുക്കെ പറഞ്ഞാലും എനിക്ക് കേൾക്കാമല്ലോ. എന്റെ ഭാര്യ നല്ലവളാണെന്ന് എനിക്കറിയാം. സാറിനറിയാത്ത മറ്റൊരു മുഖം കൂടി അവർക്കുണ്ടായിരുന്നു. What do you mean? നിങ്ങളുടെ ഭാര്യ അലക്സിന്റെ കാമുകിയായിരുന്നു. അവർ തമ്മിൽ ശാരീരിക ബന്ധമുണ്ടായിരുന്നു. Stop this nonsense. അലക്സ് അവൻ എന്റെ ഭാര്യയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു. അത് കണ്ടുകൊണ്ടാണ് ഞാൻ ചെല്ലുന്നത്. അപ്പോൾ നിങ്ങളുടെ നല്ലവളായ ഭാര്യയെ
അലക്സ് ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു അല്ലേ? അതെ, എന്നെ കാണാനാണെന്നും പറഞ്ഞ് അകത്ത് കയറി അവൻ അവളെ കടന്നു പിടിച്ചു. തക്ക സമയത്ത് ഞാൻ അവിടെ എത്തി. അല്ലെങ്കിൽ അത് ശരി, തക്ക സമയത്ത് തന്നെ നിങ്ങൾ അവിടെ എത്തി. എന്നിട്ട് എന്തുണ്ടായി? എന്നിട്ട് നിങ്ങൾ അലക്സിനെ കൊന്നു. അയാള് ബാൽക്കണിയിൽ കൂടി താഴേക്ക് വലിച്ചെറിഞ്ഞു. ഞാൻ
ഞാനത് പ്രതീക്ഷിച്ചു തന്നെയാണ് വന്നത്. പക്ഷെ ഒരു റിക്വസ്റ്റ്, ഈ പ്രോഗ്രാം നടത്താൻ എന്നെ അനുവദിക്കണം. നോ ഇൻസ്പെക്ടർ, ടേക്ക് ഹിം. புலர்கால சந்தியேதோ விரஹார்த்தான மோதி விடாத கொடியுன சொப்னங்கள் போலே அறியாதே என்ன ஞான இன்னில் திரையே விடாத கொடியுன சொப்னங்கள் போலே അറിയാതെ എന്നെ ഞാൻ എന്നിൽ തിരയേ വിധി വന്നിൻ മണിദീപനാളം കെടുത്തി പുലർകാല സന്ധ്യ ഏതോ വന്നുദിക്കുവാൻ നിൽക്കും പൊന്നിൻ പുലരിയെ പാടി ഉണർത്തും പൊന്നിൻ പുലരിയെ പാടി ഉണർത്തും വിടാതെ പൊഴിയുന്ന സ്വപ്നങ്ങൾ പോലെ അറിയാതെ എന്നെ ഞാൻ ഇന്നിൽ തിരയെ വിധി വന്നിൻ മണിദീപനാളം പ്രാണൻ വെന്താലും മീട്ടും ഞാൻ എൻ മൃത്യു വീണാ മരണത്തിൻ മടിയിലും ഞാൻ ആലപിക്കും മനസാക്ഷി ഉണരുന്ന സങ്കീർത്തനങ്ങൾ മനസാക്ഷി ഉണരുന്ന സങ്കീർത്തനങ്ങൾ വിടാതെ കൊഴിയുന്ന സ്വപ്നങ്ങൾ പോലെ അറിയാതെ എന്നെ ഞാൻ എന്നിൽ തിരയേ വിധി വന്നിൻ മണിദീപനാളം കെടുത്തി ബുദ്ധിമുട്ടിയതെല്ലാം വെറുതെയായി. ഇല്ല, പ്രിൻസിനെ രക്ഷപ്പെടുത്താമെന്നുള്ള വിശ്വാസം എനിക്കിപ്പോഴും ഉണ്ട്. ഇല്ല, എനിക്ക് വിശ്വാസമില്ല. അങ്ങനെ പറയരുത് കുട്ടി, അന്വേഷണത്തിന്റെ ഗതി ഏത് സമയവും നമുക്ക് അനുകൂലമായിട്ട് വരും.
സമാധാനമായിട്ടിരിക്കും. ഇതുവരെ ഉറങ്ങിയില്ലല്ലേ? ഒരു മിനിറ്റ് പോലും എനിക്ക് സ്വസ്ഥത കിട്ടുന്നില്ല അങ്കിൾ. ഞാൻ ഇതുമായിട്ട് സിമിലാരിറ്റി ഉള്ള ചില കേസുകൾ സ്റ്റഡി ചെയ്യായിരുന്നു. എനിക്കിപ്പോഴും ഉറപ്പുണ്ട്. പക്ഷെ ഇനി വേണ്ടത്ര സമയമില്ലല്ലോ. അതോർക്കുമ്പോ ഒരു തുമ്പെങ്കിലും കണ്ടെത്താനാണ് എന്റെ ശ്രമം. നോക്കൂ, കുട്ടിക്ക് ചെയ്തു തീർക്കാൻ ഇനിയും ചില കാര്യങ്ങൾ. ഈ ഫോട്ടോസും ഡയറിയും നമ്മൾ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ പ്ലാൻ തയ്യാറാക്കുകയാണ്. ഡാലിയെ ഇതുമായി നാളെ ശേഖരനെ കാണണം, സംസാരിക്കണം. അവർ ലാസ്റ്റ് അറ്റംപ്റ്റ്. എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? അലക്സിന്റെ കൊലപാതകത്തെക്കുറിച്ച് എനിക്കറിയാവുന്നതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അക്കാര്യത്തെ കുറിച്ച് എനിക്കിനി ഒന്നും അറിയാനില്ല. അലക്സിന്റെ കൊലയാളിയെ പോലീസ് വീണ്ടും പിടിച്ചു. ഇനി അയാൾക്ക് രക്ഷയില്ല. യെസ്, ഞാൻ പത്രത്തിൽ വായിച്ചു. ഇനി നിങ്ങൾക്ക് എന്താ വേണ്ടത്? എനിക്ക് സംസാരിക്കാനുള്ളത് നിങ്ങളുടെ ഭാര്യയെ കുറിച്ചാണ്. എന്റെ ഭാര്യയുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്തിനാ അന്വേഷിക്കുന്നത്? അന്വേഷിക്കേണ്ടി വന്നതുകൊണ്ട്. ഞാൻ പറയാൻ പോകുന്ന കാര്യം നിങ്ങളെ വിഷമിപ്പിച്ചേക്കാം, പക്ഷെ എനിക്കത് അറിയിക്കാതിരിക്കാൻ വയ്യ. എന്താണ്? നിങ്ങൾ നല്ലവളെന്ന് വിശ്വസിക്കുന്ന നിങ്ങളുടെ ഭാര്യ ഇത്രയും കാലം നിങ്ങളെ വഞ്ചിക്കുകയായിരുന്നു. ഇനിയും നിങ്ങൾ റിപ്പീറ്റ് ചെയ്താൽ നിങ്ങൾ ഒരു സ്ത്രീയാണെന്ന കാര്യം ഞാൻ മറക്കും. എന്റെ കയ്യിൽ തെളിവുകളുണ്ട് മിസ്റ്റർ രാജശേഖർ. പോരെങ്കിലിതാ അലക്സിന്റെ ഡയറിയും. നിങ്ങൾ ടൂർ പോയ ദിവസങ്ങളിലെല്ലാം അലക്സ് നിങ്ങളുടെ ബെഡ്റൂമിലായിരുന്നു. ഇത് അലക്സിന്റെ ഡയറിയാണെന്ന് എന്താ തെളിവ്? തെളിവുകളൊക്കെ അതിൽ തന്നെയുണ്ട്, നിങ്ങളത് വായിച്ചു നോക്കൂ. എനിക്കിന്ന് ബോംബെക്ക് പോകണം. ബുക്ക് എ ടിക്കറ്റ് ഫോർ ദ ഈവനിങ് ഫ്ലൈറ്റ്. യെസ് സർ. ആ, വൈകിട്ട് വീട്ടിലേ വരില്ലെന്ന് വിളിച്ചു പറഞ്ഞേക്കും. സ്വർഗീയ സുഖത്തിന്റെ ഒരു രാത്രി കൂടി. മൈ ഡാർലിംഗ് സരിത, നാളെ രാത്രി വരെയുള്ള മണിക്കൂറുകൾ ഞാൻ എങ്ങനെ കഴിച്ചുകൂട്ടുമെന്നറിയില്ല. അലക്സ് റേപ്പ് ചെയ്യാൻ ശ്രമിച്ചതാണെങ്കിൽ അങ്ങനെയല്ലോ ഞാൻ കണ്ടത്. ആ
നീ ശ്രദ്ധിക്കണം, ഷെയർ ബാലൻ മദ്യപിച്ചോണ്ടിരിക്കുകയാണ്. അയാളുടെ എല്ലാ നീക്കങ്ങളും നീ അപ്പോഴപ്പോ അറിയിച്ചോണ്ടിരിക്കണം. ഹലോ, പോലീസ് സ്റ്റേഷൻ. ഇത് സ്റ്റീൽ ടൂൾസ് ഇന്ത്യയുടെ മാനേജിംഗ് ഡയറക്ടർ രാജശേഖരാണ്. ഞാൻ എന്റെ ഭാര്യയെ കൊന്നു. യെസ്, ഫ്ലാറ്റ് നമ്പർ C3, ജവഹർ നഗർ. ജഡ്ജി അതിഥി ഒന്ന് വിളിക്കൂ, ഒരു അത്യാവശ്യ കാര്യമാണ്. അദ്ദേഹം ഇത്രയും നേരം വായിക്കുകയായിരുന്നു, ഇപ്പോഴങ്ങോട്ട് കടന്നേ ഉള്ളൂ. സാരമില്ല, ഒരാളുടെ ജീവൻ രക്ഷിക്കുന്ന പ്രശ്നമാണ്. ഹലോ, വക്കീലാണോ? എന്ത്? പ്രിൻസ് നിരപരാധിയാണെന്നോ? യെസ്, യെസ്, ഐ ആം കമ്മിങ്. Thank you.
In the circumstance, I hold that the accused Prince has committed murder of Alex Samuel on 18-2-1986 at 11 p.m. at Joe's apartments in Trivandrum town. Note 2 of the Indian Penal Code, having heard regarding sentence, I find that it is a cruel cold-blooded murder and in rarest of rare cases. Therefore, I sentence the accused to be hanged till to be dead. Avasanamai, endengilum parayanundo.